നമസ്കാരം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഓട്ടോ ടാക്സി രംഗത്ത് ജോലി ചെയ്യുന്നവര് December 30 സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിൽ പണിമുടക്ക് നടത്തുകയാണ്. ഇതിനോടനുബന്ധിച്ച് നടത്തുന്ന പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം CITU ജില്ലാ പ്രസിഡന്റ് ജോൺ ഫെർണാണ്ടസ് നിർവഹിക്കുകയാണ്. വാർത്തയിലേക്ക്. ഓട്ടോറിക്ഷയും ടാക്സിയും ഓടിച്ച് ജീവിക്കുന്ന 10,000-ക്കണക്കിന് വരുന്ന തൊഴിലാളികളുടെ ജീവിതം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ഒന്ന്, ഒരു നിയന്ത്രണവുമില്ലാതെ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഓട്ടോറിക്ഷ തൊഴിലാളികളെയും ടാക്സി തൊഴിലാളികളെയും വല്ലാതെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുക. പെട്രോളിൻ്റെ ഡീസലിൻ്റെയും ചാർജ് വർദ്ധവിനൊപ്പം ഓയിലുകളുടെയും ടയറിൻ്റെയും എല്ലാം വിലയും വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കിട്ടുന്നത് കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കിട്ടുന്ന വരുമാനത്തിൻ്റെ വലിയ ഭാഗവും പെട്രോൾ ഡീസൽ വിലവർദ്ധനവിനെ തുടർന്ന് തൊഴിലാളിക്ക് നഷ്ടമാണ്. ഒരു ദിവസം 1,000 രൂപയെങ്കിലും കിട്ടിയാലേ ഒരു സാധാരണ തൊഴിലാളി കുടുംബത്തിന് മുന്നോട്ട് പോകാൻ കഴിയും. എന്നാൽ അങ്ങനെ കിട്ടാത്ത 200-300 രൂപ മാത്രം കിട്ടിയ സാഹചര്യം, കോവിഡ് പ്രതിസന്ധി വന്നപ്പോൾ അതിനെ തുടർന്ന് ഓട്ടം കിട്ടാത്ത അവസ്ഥ, ഇതിൻ്റെ എല്ലാം ഫലമായി നമ്മുടെ ഓട്ടോറിക്ഷ രംഗത്തും ടാക്സി രംഗത്തുമുള്ള മുഴുവൻ തൊഴിലാളികളും വലിയ പ്രതിസന്ധിയിലാണ്. സംഘടനാഭേദമന്യ തൊഴിലാളി വർഗത്തിനിടയിൽ ഉയർന്നു വരുന്ന ഐക്യം അത് മാതൃകാപരമാണ്. സ്വാഭാവികമായി അത്തരത്തിലുള്ള ഐക്യപ്രസ്ഥാനം തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുകൂടി ശക്തിപ്പെടുത്തണം. അതിൽ ഏതെങ്കിലും സംഘടനകൾ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ, BMS അടക്കം അല്ലെങ്കിൽ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ കാലത്തിന് ചുവരെടുത്ത് മനസ്സിലാക്കി അവർ കൂടി രംഗത്തേക്ക് വരുമെന്ന കാര്യം സംശയമില്ല. അതാണ് ഒന്ന്. രണ്ട്, എല്ലാ വിഭാഗം തൊഴിലാളികളും നാനാതരത്തിൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയാണ്. അങ്ങനെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ സമരരംഗത്തേക്ക് വരികയാണ്. ആ സമരം വിജയിപ്പിക്കേണ്ട ബാധ്യത ആ വിഭാഗം ഉന്നയിക്കുന്ന, ആ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന വിഭാഗത്തിനൊപ്പം തന്നെ ബഹുജനങ്ങൾക്കുമുണ്ട്. മൂന്ന്, ഇത്തരം പ്രശ്നങ്ങൾ തൊഴിലാളികളും ബഹുജനങ്ങളെ ബന്ധപ്പെടുന്ന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിൻ്റെ ഗവൺമെൻറ് ഉണ്ട്. ആ ഗവൺമെൻറ് മാതൃകാപരമായി പ്രശ്നങ്ങൾ ഇടപെടുകയും പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അത് തൊഴിലാളികൾക്കും മറ്റ് ബഹുജനങ്ങൾക്കും അടക്കം സമരത്തിൽ ഏർപ്പെടുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാം കുറേ സമാശ്വാസം ലഭിക്കുന്ന കാര്യമാണ്. നാല്, ആത്യന്തികമായി ഈ നയം തിരുത്താതെ, കേന്ദ്ര സർക്കാരിൻ്റെ നയം തിരുത്താതെ മൗലികമായ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹാരം ഉണ്ടാകുന്നില്ല എന്ന തിരിച്ചറിവ് സമരത്തിൽ ഏർപ്പെടുന്നവരും അല്ലാത്തവരും മുഴുവൻ ആളുകൾക്ക് ഉണ്ടാകുകയും ചെയ്യണം. ഓട്ടോ ടാക്സി രംഗത്തെ തൊഴിലാളികൾക്ക് ജീവിക്കാൻ നിർവാഹമില്ലാത്ത വല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പണിമുടക്കത്തിലേക്ക് തൊഴിലാളികൾ പ്രവേശിക്കാൻ നിർബന്ധിതരായിട്ടുള്ളത്. പൊതുവിലുള്ള ജീവിത ചിലവിൻ്റെ വർധനവ്, എല്ലാ മേഖലയിലും ഉള്ള വിലക്കയറ്റം, അതോടൊപ്പം തന്നെ കോവിഡിൻ്റെ സാഹചര്യത്തിൽ ഉള്ള വരുമാനം ഇല്ലാതാകുന്ന പ്രതിസന്ധി, ഇതിൻ്റെ ഇടയിലാണ് അതെല്ലാം നിയന്ത്രിക്കണമെങ്കിൽ ഭരണപരമായി തീരുമാനമെടുക്കാൻ ബാധിതപ്പെട്ട കേന്ദ്ര ഭരണാധികാരികൾ ഒരു തത്വദീക്ഷയുമില്ലാതെ, ഒരു മര്യാദയുമില്ലാതെ പെട്രോൾ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വല്ലാത്ത ഞെരുക്കത്തിലേക്ക് ഈ തൊഴിലാളികളെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുകയാണ് ഭരണാധികാരികൾ. ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും വിലവർദ്ധനവ് ഓട്ടോ തൊഴിലാളികളെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. അതിനനുസരിച്ച് അവരുടെ ഓട്ടോറിക്ഷ നിരക്കുകൾ അത് പുതുക്കി നിശ്ചയിക്കണമെന്നുള്ള ആവശ്യമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓട്ടോ തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. മറ്റൊരു വാർത്തയുമായി നമുക്ക് കാണാം. ലൈഫ് കൊച്ചി ന്യൂസിന് വേണ്ടി റിജൻ റിബല്ലോ.